സോ ഗൈസ്, ഇതാണ് സ്പീക്കർ. അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു ബ്രീഫ് കേസൊക്കെ പോലെ ഇരിക്കും. സാധനം കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇത് വോളിയം ബട്ടനാണ്. വോളിയത്തിൻ്റെ ഹാപ്റ്റിക്സ് നൈസാണ്. വോളിയം ബട്ടൺ, പിന്നെ ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. പിന്നെ നമ്മുടെ ഓക്സ് കേബിളും ബാക്കിയെല്ലാം ഇതിനകത്ത് തന്നെയാണ് വരുന്നത്. പെൻഡ്രൈവ് കുത്താനുള്ള USB പോർട്ടുണ്ട്, C2C ചാർജിങ് പോർട്ട്, പിന്നെ ഓക്സ് കേബിൾ പോർട്ട്. ഇത്രയാണ് ഇതിനകത്ത് പറഞ്ഞത്. പ്രീമിയം ലുക്കായിട്ടുള്ള ഒരു സ്പീക്കർ. ഹാൻഡിലൊക്കെ ഒരു ഗോൾഡ് ഫ്രെയിമിങ്ങിലാണ് വരുന്നത്. IPX5 ആണ്. ഫ്ലാഷ് പ്രൂഫ് മാത്രമാണ്, വാട്ടർ പ്രൂഫ് അല്ല, ഫുള്ളി വാട്ടർ പ്രൂഫ് അല്ല. ഔട്ട്ഡോർ സ്പീക്കർ ആണെങ്കിലും ഇത് X5 ആണ്, ഡസ്റ്റ് പ്രൂഫും അല്ല.